ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്നൊക്കെ ഞാൻ ചെയ്യാൻ പോകുന്നത് കേരള സ്പെഷ്യൽ പെസക അപ്പവും പാലും. അതെപ്പടി ചേർന്ന് പാകളം വാങ്ങ. പെസക അപ്പം ചെയ്യുന്നതൊക്കെ 200 ഗ്രാം പച്ചരിസി എടുത്ത് വെച്ചിരിക്കുന്നത്, 2 സ്പൂൺ ഉഴുന്നെടുത്ത് വെച്ചിരിക്കുന്നത്. പച്ചരിസിയും ഉഴുന്നും കഴി എടുത്ത് 4 മണി നേരം ഊറ വെക്കണം. നാല് മണി നേരം അയച്ച് അരിശി ഉഴുന്ന് നല്ല ഊറിയച്ച് ഉഴുന്ന് നല്ല നൈസ് അരച്ചെടുത്തുക്കളാം. ഇപ്പം ഇതൊരു പാത്രത്തിൽ മാറ്റിക്കളാം. ഇപ്പം അതേ മിക്സി ജാറിൽ തുരുവിയ ഒരു മൂടി തേങ്ങ പൊറളാം. മൂന്ന് ചിന്ന വെങ്കായം പൊറളാം. 2 പല്ല് പൂണ്ട്, 1 സ്പൂൺ ജീരകം പോട്ട് അരച്ചെടുത്തുക്കളാം. നല്ല നൈസ് അരയ്ക്കക്കൂടാതെ തേങ്ങ അരച്ചെടുത്ത് വെച്ച് ഇതേമാതിരി ഇരിക്കണം തേങ്ങ. ഇപ്പോൾ ഉഴുന്ന മാവിൽ ഇന്ന് തേങ്ങയും ചേർക്കളാം. കഴുകി വെച്ചിരുന്ന പച്ചരിസി 1/2 ടംബ്ലർ തണ്ണി ഊറ്റി നല്ല നൈസ് അരച്ചെടുത്തുക്കളാം. കൊഞ്ചമ ഉപ്പുകല്ല് പൊള്ളാം. നല്ല നൈസ് അരച്ചെടുത്തുക്കളാം. ഇപ്പോൾ അരച്ചെടുത്ത് വെച്ചിരുന്ന മാവില് നൈസ് അരച്ച പച്ചരി ചേർത്ത് നല്ല കലന്നെടുത്തുക്കോങ്ങ്. പാല് റെഡി പണ്ണറ വരയ്ക്കും ഇന്ന് മാവ് മൂടി വെക്കളാം. ഇപ്പം പാല് റെഡി പണ്ണറത്തേക്ക് തുരുവി 1 തേങ്ങ മിക്സി ജാറിൽ പോട്ട് നല്ല അരച്ചെടുത്തുക്കളാം. ഇപ്പം തേങ്ങാപ്പാൽ വടികെട്ടി എടുത്തുക്കളാം. ഇപ്പം ഇത് തിരുപ്പി 1 മുറ തണ്ണി ഊറ്റി നല്ല നൈസ് അരച്ചെടുത്തുക്കളാം. പെസകാപ്പാൽ ചെയ്യുന്നതൊക്കെ 150 ഗ്രാം ഉരുണ്ട വെള്ളം എടുത്ത് വെച്ചിരിക്കുക, 1 സ്പൂൺ അരിസിമാവ് എടുത്ത് വെച്ചിരിക്കുന്നത്, തുരുവി 1 തേങ്ങ അവിടെ തിക്ക് പാൽ എടുത്ത് വെച്ചിരിക്കുന്നത്, തിൻപാൽ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉരുണ്ട വെള്ളം പാവ് കാച്ചലാം. ഉരുണ്ട വെള്ളത്തൊക്കെ ബദല നാട്ടുചക്കര പൊടലാം. വെള്ളം നല്ല കരഞ്ഞേച്ച് ഇപ്പം നമ്മൾ തിന്നിപ്പാൽ ഊത്തണം. ഇപ്പം നല്ല മിക്സ് പണിക്കോങ്ങ്. എടുത്തു വെച്ചിരുന്ന 1 സ്പൂൺ അരിസി മാവില് കൊഞ്ചമ തിക്കുപാൽ ഊറ്റി നല്ല മിക്സ് പണി എടുത്തുക്കോങ്ങ്. കട്ടിയില്ലാതെ നല്ല മിക്സ് പണി എടുത്തുക്കോങ്ങ്. ഇപ്പോൾ ഇത് നല്ല കൊതിച്ച് വെച്ച് ഇപ്പോൾ അരിസിമാവ് ഇത് ചേർത്തുക്കളാം. അരിസിമാവ് ഊറ്റി നല്ല മിക്സ് പണിക്കോങ്ങ്. ഇപ്പോൾ 1/2 സ്പൂൺ ഏലക്കാത്തോൾ പൊടലാം. 1/2 സ്പൂൺ വറുത്ത ജീരകത്തോൾ പൊടലാം. 1/4 സ്പൂൺ ചുക്കുത്തൂൾ പൊടലാം. പോട്ട് നല്ല മിക്സ് പണിക്കോങ്ങ്.
இப்போ திக்கு பால் ஊத்தலாம். ஒரு கொதி வந்ததும் ஒரு பிஞ்ச் உப்பு சேர்த்து நல்லா மிக்ஸ் பண்ணி ஸ்டவ் ஆஃப் பண்ணிக்கலாம். இப்போ பசகப்பால் ரெடி ஆயிடுச்சு. அப்பம் செய்யலாம். இப்போ அப்ப மாவை நல்லா மிக்ஸ் பண்ணி எடுத்துக்கோங்க. இந்த மாவை புளிக்க தேவையில்லை. அரைச்ச உடனே நம்ம அப்பம் சுட்டெடுத்துக்கலாம். அப்பம் வேக வைக்கிறதுக்கு ஒரு தட்டில் ஒரு ஸ்பூன் நெய் ஊற்றலாம். தட்டி நல்லா தடவி எடுத்துக்கோங்க. இப்போ இந்த தட்டில் மாவை ஊற்றி எடுக்கலாம். தட்டில் நிறைய மாவு ஊற்றக்கூடாது, பாதி தான் ஊற்றணும். இப்போ இந்த தட்டை இடலி பாத்திரத்தில் வச்சு வேக வைக்கலாம். ஒரு 10 நிமிஷம் வேகட்டும். 10 நிமிஷம் கழித்து ஓப்பன் பண்ணி பார்க்கலாம். பத்து நிமிஷம் ஆயிடுச்சு. இப்போ ஓப்பன் பண்ணி பார்க்கலாம். இப்போ வெந்துச்சான்னு பார்க்கலாம். பாருங்க, கொஞ்சம் கூட ஒட்டாம வந்திருக்குது. அவ்வளோதாங்க, கேரளா ஸ்பெஷல் பெசக அப்பவும் பால் ரெடி ஆயிடுச்சு. இந்த வீடியோ உங்களுக்கு பிடிச்சிருந்தால் லைக் பண்ணுங்கள், ஷேர் பண்ணுங்கள், கமெண்ட் பண்ணுங்கள், சப்ஸ்கிரைப் பண்ணி பக்கத்தில் இருக்கிற பெல் ஐக்கன் ப்ரெஸ் பண்ணுங்கள். தேங்க்ஸ் ஃபார் வாட்சிங்.